ത്രിഭിരമുക്താനാം അമീമാംസിതകർമ്മണാം വിഘാതശ്രേയസപാപാ ലോകയോരുഭയോ കൃതഃ. ത്രിഭിരമുക്താനാം അമീമാംസിതകർമ്മണാം വിഘാതശ്രേയസപാപാ ലോകയോരുഭയോ കൃതഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋണൈസ്ത്രിഭിരമുക്താനാം അമീംസാദകർമ്മണാം വിഘാതശ്രേയസപാപാ ലോകയോരുഭയോ കൃതഃ. ഋണൈസ്ത്രിഭിരമുക്താനാം അമീമാംസിതകർമ്മണാം വിഘാതശ്രേയപാപാ ലോകയോരുഭയോ കൃതഃ. ഹരേ കൃഷ്ണ. ഓക്കെ, ഒരാളായിട്ട് ചൊല്ലിക്കണം. അംബിക കേശവതി ദർശനത്തെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഋണൈസ്ത്രിഭിരമുക്താനാമീമാംസിതകർമ്മണാം വിഘാതശ്രേയസപാപ ലോകയോരുഭയോ കൃതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി ദസ്മതി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋണൈസ്ത്രിഭിരമുക്താനാം അമീമാംസിതകർമ്മണാം വിഘാതശ്രേയസപാപാ ലോകയോരുഭയോ കൃതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ട് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വത്സല ഷാജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋണൈസ്ത്രിഭിരമുക്താനാം അമീമാംസിതകർമ്മണാം വിഘാതശ്രേയസപാപ ലോകയോരുഭയോ കൃതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, സീതാരാമനുണ്ട് മാതാജി. ഇപ്പൊ ചൊല്ലാൻ പറ്റിയ ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. മാതാജി നെറ്റ്വർക്ക് പ്രശ്നം ഉണ്ടെന്നു കേൾക്കുന്നില്ല ഇങ്ങോട്ട്. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋണൈസ്ത്രിഭിരമുക്താനാമീമാംസിതകർമ്മണാം വിഘാതശ്രേയസപാപാ ലോകയോരുഭയോ കൃതഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋണൈസ്ത്രിഭിരമുക്താനാം അമീമാംസിതകർമ്മണാം വിഘാതശ്രേയസപാപാ ലോകയോരുഭയോ കൃതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋണസ്ത്രീഭിരമുക്താനാം അമീമാംസിതകർമ്മണാം വിഘാതശ്രേയസപാപാ ലോകയോരുഭയോ കൃതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഋണൈസ്ത്രിഭിരമുക്താനാം അമീമാംസിതകർമ്മണാം വിഘാതശ്രേയസപാപാ ലോകയോരുഭയോ കൃതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രണയശ്രീപേയമുക്താനാമീമാംസിതകർമ്മണാം വിഘാതാശ്രേയസാ പാപ ലോകയോരുഭയോ കൃതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദ ശുഭാസനദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗണേഷ്ഠേഭിരമുക്താന അമീമാംസിതകർമ്മണാം വിഘാതഃ ശ്രേയസഃ പാപലോകയോ ഉഭയോഃ കൃതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധുസിക്ക് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഗൃണേ ത്രിഭിരി അമുക്താന അമീമാംസിത കർമ്മണ വിഘാത ശ്രേയസ പാപ ലോകയോരുഭയോ കൃതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗണൈസ്ത്രീഭിരമുക്താന അമീമാംസിത കർമ്മണ വിഘാതശ്രേയസ പാപ ലോകയോരുഭയോ കൃതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ സർബുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗൃണൈസ്ത്രിഭിരമുക്താനാം അമീമാംസിതകർമ്മണാം വിഘാതശ്രേയസ പാപ ലോകായോരുഭയോ കൃതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാൾ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തൃണസ്ത്രിഭിരമുക്താനാം അമീമാംസിത കർമ്മണാം വിഘാതശ്രേയസ പാപ ലോകയോരുഭയോ കൃതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋണൈസ്ത്രീഭിരമുക്താനാമീമാംസിതകർമ്മണാം വിഘാത ശ്രേയസ പാപ ലോകയോരുഭയോ കൃതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീദേജി മാതാജി കുറച്ച് പേരെ അൺമ്യൂട്ട് ചെയ്യുന്നു. ഒരു 5 മിനിറ്റേക്ക്. ചെയ്യാം പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി മുതലാണ് കേട്ടോ. ഓക്കെ. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋണൈസ്ത്രിഭിർമുക്താനാം അമീമാംസിത കർമ്മണാം വിഘാത ശ്രേയസ പാപ ലോകയോരുഭയോ കൃതഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതാജി. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം ഹരേ മാതാജി. കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഋണൈസ്ത്രിഭിരമുക്താനാം അമീംസാംസിത കർമ്മണാം വിഘാത ശ്രേയസ പാപലോകയോരുഭയോ കൃതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതീയമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ഋണസ്ഥിതിരമുക്താനാമീമാംസിതകർമ്മണാം വികാരശ്രേയസ പാപി ലോകയോരുഭയോ കൃതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋണൈസ്ത്രിഭിരമുക്താനാം അമീമാംസിതകർമ്മണാം വിഘാതശ്രേയസ പാപ ലോകയോരുഭയോ കൃതഃ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. തനുപ്രതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋണൈസ്ത്രിഭിരമുക്താനാം അമീമാംസിത കർമ്മണാം വിഘാത ശ്രേയസ പാപ ലോകയോരുഭയോ കൃതഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സാവിത്രി കൃപേശ്വരി ദേവിദാസ്. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋണൈസ്ത്രീഭിരമുക്താനാം അമീമാംസിത കർമ്മണാം വിഘാത ശ്രേയസ പാപ ലോകയോരുഭയോ കൃതഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശോഭ മാതാജി. ശോഭ വിജയമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രിഭി അവിമുക്താനാം അഭിമാംസിത കർമ്മണാം വിഘാത ശ്രേയസ പാപ ലോകയോരുഭയോ കൃതഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശാന്താദേവി മാതാജി.
हरे कृष्णा शांता देवी माता जी। हरे कृष्ण माता जी। हरे ओम कृष्णा नमो भगवते वासुदेवाय। विमुक्तानां अमीमांसितकर्मणां विघाताश्रेयसा पापा लोकयोरवयो कृतः। हरे कृष्ण माता जी। हरे कृष्णा रिद्धि आचार्य माता जी। हरे कृष्णा रिद्धि आचार्य माता जी। हरे कृष्णा हरे कृष्ण अनम्यूट। माताजी। हरे कृष्ण। हरे कृष्णा ओम नमो भगवते वासुदेवाय। हृणैस्त्रिपुरमुक्तानाम् अमीमांसितकर्मणा विघातश्रेयसा पाप लोकयोरुपयो कृतः। हरे कृष्ण माताजी। हरे कृष्णा वत्सला गोपाल माता जी। हरे कृष्णा अनम्यूट ചെയ്തോളൂ वत्सला हरे गोपाल माता जी। हरे कृष्ण माताजी। हाँ हरे कृष्णा ओम नमो भगवते वासुदेवाय। तृणैस्त्रिभिर्मुक्तानाम् अमीमांसितकर्मणां विघातश्रेयसा पापा लोकयोरुभयो कृतः। हरे कृष्ण। हरे कृष्णा सीतारामनुनि माता जी। हरे कृष्ण माता जी। हरे कृष्णा ओम नमो भगवते वासुदेवाय। तृणैस्त्रिभिर्मुक्तानां मीमांसिता कर्मणां विघाता श्रेयस पापा लोकोयोरुपकृता। हरे कृष्ण माता जी। हरे कृष्णा प्रभु जी। थैंक यू प्रभु जी। हरे कृष्णा प्रभु जी। हरे कृष्णा थैंक यू प्रभु जी। हरे कृष्णा हरे कृष्णा कृष्ण कृष्ण हरे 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 राम राम राम। हरे कृष्णा माता जी। ओके हरे माता जी चलिए माता जी। हरे कृष्णा। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। ऋणैस्त्रिभिरमुक्तानाममीमांसितकर्मणां विघातश्रेयस पाप लोकयोरुभयो कृतः। हरे कृष्ण हरे कृष्णा हरे कृष्णा. ഓക്കെ നമുക്ക് ഇതിന്റെ വിവർത്തനം നോക്കാം. ദശപ്രജാപതി പറഞ്ഞു, എന്റെ പുത്രന്മാർ അവരുടെ 3 കടങ്ങളിൽ നിന്നും മുക്തരായിരുന്നില്ല. തീർച്ചയായും അവർ അവരുടെ കടപ്പാടുകളെ ശരിക്കും പരിഗണിച്ചില്ല. അല്ലയോ നാരദമുനി, പാപത്തിന്റെ ആൾരൂപമേ, നീ എന്റെ പുത്രന്മാരുടെ ഈ ലോകത്തിലെയും അടുത്ത ലോകത്തിലെയും സൗഭാഗ്യങ്ങളിലേക്കുള്ള പുരോഗതി തടസ്സപ്പെടുത്തി. എന്തുകൊണ്ടെന്നാൽ അവർ ഇപ്പോഴും വിശുദ്ധ വ്യക്തികളോടും ദേവന്മാരോടും അവരുടെ പിതാവിനോടും കടപ്പെട്ടവരാണ്. ഭാവാർത്ഥമേശ വ്യക്തിവിധാന സ്വാമി ജയ്. ഒരു ബ്രാഹ്മണന് ജന്മന തന്നെ 3 വിധത്തിലുള്ള കടങ്ങൾ ഉണ്ടാകുന്നു. മഹാപുണ്യാത്മാക്കളോടുള്ള കടങ്ങൾ, ദേവന്മാരോടുള്ള കടങ്ങൾ, അവന്റെ പിതാവിനോടുള്ള കടങ്ങൾ. ഒരു ബ്രാഹ്മണന്റെ പുത്രൻ വിശുദ്ധാത്മാക്കളോടുള്ള അവന്റെ കടങ്ങൾ തീർക്കാൻ ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം. ദേവന്മാരോടുള്ള കടങ്ങൾ തീർക്കാൻ ആചാരങ്ങൾ അനുഷ്ഠിക്കണം. പിതാവിനോടുള്ള കടപ്പാട് പൂർത്തിയാക്കാൻ സന്താനങ്ങൾക്ക് ജന്മം നൽകണം. മോക്ഷത്തിന് പരിത്യാഗക്രമം ശുപാർശ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരുവൻ വിശുദ്ധാത്മാക്കളോടും ദേവന്മാരോടും അവന്റെ പിതാവിനോടുമുള്ള കടപ്പാടുകൾ പൂർത്തീകരിക്കാത്ത പക്ഷം അവന് മോക്ഷം ലഭിക്കില്ലെന്ന് ദക്ഷൻ വാദിച്ചു. ദക്ഷന്റെ പുത്രന്മാർ ഈ 3 കടങ്ങളിൽ നിന്നും മുക്തരാകാതിരുന്നതിനാൽ അവരെ ജീവിതത്തിന്റെ പരിത്യാഗക്രമത്തിലേക്ക് നയിക്കാൻ നാരദമുനിക്ക് എങ്ങനെ കഴിഞ്ഞു? ദശപ്രജാപതിക്ക് ശാസ്ത്രങ്ങളുടെ അന്തിമ തീർപ്പ് അജ്ഞാതമാണെന്ന് ഇവിടെ കാണപ്പെടുന്നു. ശ്രീമദ് ഭാഗവതം 11:41 പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ ഇപ്പോ ശാസ്ത്രങ്ങൾ ഭാഗവതം പറയുന്നു എന്താണ്? ഭഗവാന്റെ ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിക്കുന്നവർക്ക് മറ്റുള്ള ആരെയും തന്നെ പ്രീതിപ്പെടുത്തുവാനായിട്ടില്ല എന്നുള്ളത്. അല്ലെ, ഈ കാര്യത്തെക്കുറിച്ച് ദർശനം അറിയില്ല എന്നാണ് പ്രവാചകനോട് പറഞ്ഞത്. ദേവർഷി ഭൂതാപ്ത നൃണാം പിതൃണാം നകിങ്കരോ നായം ഋണീച്ചരാജൻ സർവാത്മനായ ശരണം ശരണ്യം ഗതോ മുകുന്ദം പരിഹൃത്യ കർത്തം. ദേവർഷി ഭൂതാപ്ത നൃണാം പിതൃണാം നകിങ്കരോ നായം ഋണീച്ചരാജൻ സർവാത്മനായ ശരണം ശരണ്യം ഗതോ മുകുന്ദം പരിഹൃത്യ കർത്തം.
എല്ലാവരുടെയും ദേവന്മാരോടും പൊതുവെയുള്ള ജീവസത്തകളോടും കുടുംബത്തോടും പിതാക്കളോടും മറ്റും കടപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഒരുവൻ പൂർണ്ണമായും കൃഷ്ണനെ, മുകുന്ദനെ, മോക്ഷദായകനെ ആത്മസമർപ്പണം ചെയ്യുന്ന പക്ഷം യത്നങ്ങൾ അനുഷ്ഠിച്ചില്ലെങ്കിലും എല്ലാ കടങ്ങളിൽ നിന്നും സ്വതന്ത്രനാക്കപ്പെടും. ഒരുവൻ അവന്റെ കടങ്ങൾ വീട്ടിയില്ലെങ്കിൽ പോലും ആരുടെ പാദകമലങ്ങളാണോ സകലരുടെയും ആശ്രയം, ആ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന് വേണ്ടി ഭൗതിക ലോകം പരിത്യജിക്കുന്ന പക്ഷം എല്ലാ കടങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടും. ശാസ്ത്രങ്ങളുടെ വിദ്യയാണിത്. അതുകൊണ്ട് ദശപ്രജാപതിയുടെ പുത്രന്മാരോട് ഈ ഭൗതിക ലോകം തൽക്ഷണം ത്യജിച്ച് പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനിൽ ശരണം തേടാൻ ഉപദേശിച്ച നാരദമുനി പൂർണ്ണമായും ശരിയായിരുന്നു. ദൗർഭാഗ്യത്തിന് ഹര്യശന്മാരുടെയും സവലാശന്മാരുടെയും പിതാവായ ദശപ്രജാപതിക്ക് നാരദമുനിയാൽ നിർവഹിക്കപ്പെട്ട മഹത്തായ സേവനം മനസ്സിലായിരുന്നില്ല. അതിനാൽ ദശൻ അദ്ദേഹത്തെ പാപി അഥവാ പാപകർമ്മങ്ങളുടെ വ്യക്തിരൂപം എന്നും അസാധു, വിശുദ്ധനല്ലാത്ത വ്യക്തി എന്നും സംബോധന ചെയ്തു. നാരദമുനി ഒരു മഹാവിശുദ്ധനും വൈഷ്ണവനുമായിരുന്നതിനാൽ ദശപ്രജാപതിയുടെ അത്തരം കുറ്റാരോപണങ്ങളെല്ലാം സഹിച്ചു. അദ്ദേഹം ദശപ്രജാപതിയുടെ പുത്രന്മാരെ മോചിപ്പിക്കുകയും ഭഗവത് ധാമത്തിലേക്ക്, ഭഗവാനിലേക്ക് മടങ്ങിപ്പോകുവാൻ അർഹരാക്കുകയും ചെയ്തതിലൂടെ ഒരു വൈഷ്ണവൻ എന്ന നിലയിലുള്ള തന്റെ ധർമ്മം നിർവഹിച്ചു. പ്രഭുപാദ് കീ ജയ്. നാരായണൻ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനതാരിണം പരമാനന്ദമാധവം. ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണോക്തായ തത്ഭക്തായ നമഃ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുരാജ് കി ജയ്. നിതായ ഗൗര പ്രേമാനന്ദേ. ഹരേ ബോ. ഹരേ കൃഷ്ണ. നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എടുത്തിട്ടുള്ള ശ്ലോകത്തില് ദശം പറയുന്നതാണ് അല്ലെ. നാരദമുനി ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്, എല്ലാവരോടും കാരുണ്യം കാണിക്കുന്നതാണ് അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചു മൃഗാരിയൊക്കെ അല്ലെ, മൃഗാരിയെയൊക്കെ ഭക്തനാക്കി മാറ്റുകയുണ്ട്. ഇപ്പൊ എത്ര പാപിയായിട്ടുള്ള ആളെ ആയാലും അവരൊക്കെ ഭക്തനാക്കുക എന്നുള്ളതാണ് നാരദമുനിയുടെ സേവനം എന്നത്. അപ്പൊ ഇവിടെ എന്നാൽ അങ്ങനെയുള്ള മഹാസാധുവായിട്ടുള്ള ആ നാരദമുനി എന്താ പറയുന്നത്? നീ സാധുവല്ല അസാധുവാണെന്ന് പറയുന്നത്. ഞാനാണ് യഥാർത്ഥത്തിൽ സാധു എന്നാണ് ദശൻ പറയുന്നത് അല്ലെ. ഞാനൊരു ഗൃഹസ്ഥനാണെങ്കിലും ഞാനൊരു സാധുവാണ്, നീ ഒരു സാധുവാണെന്ന് പറഞ്ഞ് വേഷം ധരിച്ചിട്ട് നീ എന്റെ മക്കളെയൊക്കെ മോശം വഴിയിലേക്ക് തള്ളി വിട്ടു എന്നാണ്. യഥാർത്ഥത്തില് നമ്മൾ പറഞ്ഞു അല്ലെ, യഥാർത്ഥത്തില് ഒരു പിതാവിന്റെയും മാതാവിന്റെയും ഗുരുവിന്റെയും ഒക്കെ കർത്തവ്യം എന്ന് പറയുന്നത് അവരെ ആശ്രയിച്ചിരിക്കുന്നവരെ, മാതാപിതാക്കളാണെങ്കിൽ അവരുടെ മക്കളെ അല്ലെ, ഗുരുവാണെങ്കിൽ അവരുടെ ശിഷ്യനെ, ഭർത്താവാണെങ്കിൽ ഭാര്യയെ, ഇവരൊക്കെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ട് പ്രാപ്തരാക്കുക, അവരെ സഹായിക്കുക. അതാണ് യഥാർത്ഥത്തിൽ അവരുടെ ചുമതല അല്ലെ. അപ്പൊ നാരദമുനിയുടെ അവർക്കൊക്കെ ഗുരുവാണ്. ദശന്റെ പുത്രന്മാർക്കൊക്കെ അവർക്ക് നല്ല ഉപദേശങ്ങൾ നൽകിയിട്ട് അവരെ ഭഗവത് ധാമത്തിലേക്ക് അയക്കുകയാണ് ചെയ്തത് അല്ലെ. അപ്പൊ ദശനെയും കൂടി മാറ്റിയെടുക്കാനായിട്ട് നാരദമുനി ആഗ്രഹിച്ചു. മക്കളൊക്കെ മാറിക്കഴിഞ്ഞാല് ദശനും ക്രമേണ മാറും എന്നാണ് വിചാരിച്ചത് അല്ലെ. ദശൻ എന്നാൽ ഇവിടെ നാരദമുനിയെ വഴക്ക് പറയുകയാണ് ചെയ്തത്. വീട് വീടാന്തരം കയറി ഭിക്ഷ യാചിക്കുവാൻ കഴിയുന്ന നിത്യബ്രഹ്മചാരിയും സന്യാസിയുമായ നാരദൻ ഗൃഹസ്ഥന്മാരാകാൻ പരിശീലിച്ചുകൊണ്ടിരുന്ന തന്റെ പുത്രന്മാരെയും സന്യാസികളാക്കിയതിൽ ദശൻ നാരദനെ അവഹേളിച്ചു. നാരദമുനി തന്നോട് വലിയ അനീതിയാണ് ചെയ്തതെന്നും
ചിന്തിച്ച അദ്ദേഹം നാരദനോട് അത്യന്തം കുപിതനായി. ദശന്റെ അഭിപ്രായം അനുസരിച്ചിട്ട് അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്തില്ലാത്ത പുത്രന്മാർക്ക് അസ്വാദകാരി അർഭ കാണാം. നാരദമുനി തെറ്റായി മാർഗനിർദ്ദേശം നൽകിയായിരുന്നു. നാരദൻ സന്യാസ ജീവിത ക്രമം തുറന്നു കാട്ടിയപ്പോൾ തെറ്റായി നയിക്കപ്പെട്ട തന്റെ പുത്രന്മാർ കേവലം ബാലകന്മാരാണെന്ന് ദശൻ പരിഗണിച്ചു. ഈ പരിഗണനകളെല്ലാം വെച്ച് നാരദമുനി അസാധുവായിരുന്നു എന്നും അദ്ദേഹം ഒരു സാധുവിന്റെ വേഷം ധരിക്കുകയായിരുന്നു എന്നും ദശ പ്രജാപതി ആരോപിച്ചു. ഇതുപോലെ ശ്രീല പ്രഭുപാദരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചില ആൾക്കാരൊക്കെ കേസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ മക്കളെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് കൃഷ്ണാഭവത്തിലേക്ക് ആക്കി അവരെയൊക്കെ മാറ്റി എന്നൊക്കെ പറഞ്ഞു. പ്രഭുപാദർ പറയുകയുണ്ടായി അതിന് മറുപടി ആയിട്ട്, എന്താണ്, ഞാൻ അവരുടെ ബ്രെയിൻ വാഷ് ചെയ്തു. അവരുടെ ബ്രെയിൻ തികച്ചും അവരുടെ അവബോധം മുഴുവനായിട്ടും മലിനപ്പെട്ടിരിക്കുന്നതായിരുന്നു. അതിനാൽ ശുദ്ധീകരിച്ചു, അവർക്ക് കൃഷ്ണാബോധം നൽകി. നേരത്തെ അവരുടെ അവബോധം തികച്ചും മാലിന്യമായിരുന്നു, മലിനപ്പെട്ടതായിരുന്നു. എന്നാൽ ഞാനിപ്പോഴ് അവർക്ക് അവരുടെ ആ ശരിയായ അവബോധം അവർക്ക് നൽകിയിട്ടുണ്ടായി, അവരെ പവിത്രീകരിച്ചു, ശുദ്ധീകരിച്ചു എന്ന് പറയും. പിന്നീട് അദ്ദേഹത്തിനൊന്നും പറയാനുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ധാരാളം ആൾക്കാർ ഇതിനെയൊക്കെ ഇതേപോലെ ദക്ഷിണ പോലെ ധാരാളം എതിർക്കുന്ന ആൾക്കാരെ കാണാം കൃഷ്ണാവതത്തിൽ. അവരെന്താ വിചാരിക്കുന്നത്, ഇത് തെറ്റായിട്ടുള്ള വഴിയാണ് എന്നാണ് വിചാരിക്കുന്നത്. അല്ല, അല്ലെ? മറ്റുള്ള ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളെക്കാളും ഒക്കെ ശ്രേയസ്കരമായിട്ടുള്ളതാണ്. അല്ലെ? അർജുനൻ പലപ്പോഴും ഭഗവത്ഗീതയിൽ ചെയ്യുന്നത്, കൃഷ്ണ എനിക്ക് ശ്രേയസ്കരമായിട്ടുള്ള കാര്യം പറഞ്ഞു തരൂ എന്ന്. അല്ലെ? മറ്റേതൊക്കെ ഇവിടെ ഭൗതിക ബന്ധനത്തിനുതകുന്ന കാര്യങ്ങളാണ്. ഇവിടെ കൂടുതൽ ഈ ഭൗതിക ലോകത്തിൽ നമ്മളെ പിടിച്ചു നിർത്താനായിട്ട്, ഇവിടെ ബന്ധനത്തിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് മറ്റുള്ള ഭൗതിക നേട്ടങ്ങളെല്ലാം തന്നെ. നാരദമുനി യഥാർത്ഥത്തിൽ ചെയ്തത് നല്ല കാര്യമാണ്. എന്നാൽ ദശന്റെ കാഴ്ചപ്പാടിൽ അത് തെറ്റായിട്ടാണ് ഇവിടെ പറയുന്നത്. ചിലപ്പോൾ ഒരു സന്യാസി ഗൃഹസ്ഥന്മാരാൽ തെറ്റിദ്ധരിക്കപ്പെട്ടാൽ, പ്രത്യേകിച്ചും അവർ അവരുടെ പുത്രന്മാരെ കൃഷ്ണാബോധം സ്വീകരിക്കുവാൻ ഉപദേശിക്കുമ്പോൾ, ഒരുവനെ ഗൃഹസ്ഥ ജീവിതത്തിൽ പ്രവേശിക്കാത്ത സന്യാസ ജീവിതക്രമത്തിൽ ശരിയായി പ്രവേശിക്കാനാവില്ലെന്ന് ഗൃഹസ്ഥർ പൊതുവെ വിചാരിക്കുന്നു. ഒരു ചെറുപ്പക്കാരൻ നാരദന്റെയോ അദ്ദേഹത്തിന്റെ ശിഷ്യ പരമ്പരയിൽ ഒരുവന്റെയോ ഉപദേശമനുസരിച്ച് പെട്ടെന്ന് സന്യാസ ജീവിതപാത സ്വീകരിച്ചാൽ അവന്റെ രക്ഷിതാക്കൾ ക്രുദ്ധരാകും. ഇതേ പ്രതിഭാസം ഞങ്ങളുടെ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന് സംഭവിക്കുന്നു. പാശ്ചാത്യ നാടുകളിലെ യുവജനങ്ങളെ പരിത്യാഗ ജീവിതക്രമത്തിന്റെ പാത പിന്തുടരാൻ ഞങ്ങൾ ഉപദേശിക്കുന്നതാണ് കാരണം. ഞങ്ങൾ ഗൃഹസ്ഥ ജീവിതം അനുവദിക്കുന്നുണ്ട്. പക്ഷെ ഗൃഹസ്ഥനും പരിത്യാഗത്തിന്റെ പാത പിന്തുടരണം. ഒരു ഗൃഹസ്ഥനെ അവന്റെ ധാരാളം ദുശീലങ്ങൾ ഉപേക്ഷിക്കുവാൻ കഴിഞ്ഞാൽ പോലും അവൻ പ്രായോഗികമായി നശിക്കപ്പെടുകയാണ്. അവന്റെ രക്ഷിതാക്കൾ വിചാരിക്കുന്നു, ഞങ്ങൾ മാംസഭക്ഷണം അനുവദിക്കുന്നില്ല, അവിഹിത ലൈംഗിക ജീവിതം അനുവദിക്കുന്നില്ല, ചൂതാട്ടം അനുവദിക്കുന്നില്ല, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും അനുവദിക്കുന്നു. ഒരുവൻ ഇങ്ങനെ ധാരാളം വിലക്കുകൾ ഉണ്ടെങ്കിൽ ഒരുവനെ ജീവിതം എങ്ങനെ അനുകൂലമാക്കാൻ കഴിയുമെന്ന് രക്ഷിതാക്കൾ അത്ഭുതം കൂടുന്നു. ഞങ്ങൾ നിരോധിച്ചിട്ടുള്ള ഈ 4 പ്രവൃത്തികളാണ് പാശ്ചാത്യ രാജ്യങ്ങളിൽ പ്രത്യേകിച്ചും ആധുനിക ജനതയുടെ ജീവനും ആത്മാവും രൂപപ്പെടുന്നത്. അതുകൊണ്ട് രക്ഷിതാക്കൾ ചിലപ്പോൾ ഞങ്ങളുടെ പ്രസ്ഥാനത്തെ അനിഷ്ടപ്പെടുന്നു. ഈ 4 യമനിയമങ്ങൾ, അല്ലെ, അത് കർശനമായിട്ട് പാലിക്കുവാനായിട്ട് ഇസ്കോണില് പറയുന്നു. അല്ലെ? അപ്പൊ അതെന്നാലും മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവരൊക്കെ വിദേശ രാജ്യങ്ങളിൽ പ്രത്യേകിച്ചും ഇതുപോലുള്ള മദ്യവും മാംസവും ഇതൊക്കെ കഴിച്ചുകൊണ്ട് കുത്തഴിഞ്ഞ് ജീവിതം നയിക്കുന്നവരാണ്. അല്ലെ? അപ്പൊ ഇങ്ങനെ ആരെങ്കിലും ഇങ്ങനെ മാറിക്കഴിഞ്ഞാൽ അവർക്കത് സഹിക്കാൻ പറ്റുന്നതല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് രക്ഷിതാക്കൾ ചിലപ്പോൾ ഞങ്ങളുടെ പ്രസ്ഥാനത്തെ അനിഷ്ടപ്പെടുന്നു. ദശപ്രജാപതി നാരദന്റെ പ്രവൃത്തികൾ അനിഷ്ടപ്പെടുകയും അദ്ദേഹത്തിൽ വഞ്ചന ആരോപിക്കുകയും ചെയ്യുന്നത് പോലെ. എന്നിരുന്നാലും രക്ഷിതാക്കൾക്ക് ഞങ്ങളോട് കോപമുണ്ടായേക്കാമെങ്കിലും ഞങ്ങൾ മടി കൂടാതെ ഞങ്ങളുടെ ധർമ്മം അനുഷ്ഠിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഞങ്ങൾ നാരദമുനിയിൽ നിന്നുള്ള ശിഷ്യ പരമ്പരയിലുള്ളവരാണ്. അതിൽ പറയുന്നു, ഇങ്ങനെയുള്ള എതിർപ്പുകളൊക്കെ ദക്ഷിണ പോലെ എതിർപ്പുകൾ ഉണ്ടെങ്കിലും നമ്മൾ എന്താണ്, ഞങ്ങളോട് കോപിക്കും, അവരെ ഞങ്ങളോട് എതിർക്കും, എന്നാലും നമ്മൾ നമ്മുടെ ധർമ്മം കർത്തവ്യം നമ്മൾ അനുഷ്ഠിക്കുന്നു എന്ന് പറയുന്നു. എന്താണ്, നാരദമുനിയിൽ നിന്ന് തുടങ്ങുന്ന പരമ്പരയിലുള്ളവരാണ് നമ്മൾ എന്നത്. മറ്റുള്ള ജീവാത്മാക്കൾക്കും കൃഷ്ണാബോധം നൽകാനായിട്ട്, അല്ലെ, ശ്രീ ചൈതന്യ മഹാപ്രഭു, സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അല്ലെ? ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളതാണ്, യാരതേക്ക് താരക്കാഹു കൃഷ്ണ ഉപദേശം. ആരെ കാണുന്നു നിങ്ങൾ അവരോടെല്ലാം കൃഷ്ണന്റെ ഉപദേശം പറഞ്ഞോളൂ. ഗൃഹസ്ഥ ജീവിതത്തിന് അടിമപ്പെട്ടുള്ള ആളുകൾ ലൈംഗിക ആസ്വാദനത്തിനുള്ള അനുമതിയായ
ഗൃഹസ്ഥ ജീവിതം ഉപേക്ഷിച്ച് കൃഷ്ണാബോധത്തിൽ വെറുമൊരു സന്യാസിയാകുന്നത് എങ്ങനെയെന്ന് അമ്പരക്കുന്നു. സന്യാസ ജീവിതം അംഗീകരിക്കാത്ത ഒരുവനെ ഗൃഹസ്ഥന്റെ ആനുകൂല്യമായ ലൈംഗിക ആസ്വാദനം ക്രമപ്പെടുത്തുവാൻ കഴിയില്ലെന്ന് അവർക്കറിയും. അതുകൊണ്ട് ഒരു വ്യക്തി അവന്റെ 50-ാം വയസ്സിന്റെ അന്ത്യഘട്ടത്തിൽ ഗൃഹസ്ഥ ജീവിതം നിർബന്ധമായും ത്യജിക്കണമെന്ന് വൈദിക സംസ്കാരം ആജ്ഞാപിക്കും. ഇപ്പൊ ഗൃഹസ്ഥനായാലും ഒരു 50 വയസ്സ് കഴിഞ്ഞാലേ എന്താ പറയുന്നത്, ആധ്യാത്മിക പാതയിലേക്ക് സഞ്ചരിക്കണം. ആ ഗൃഹസ്ഥ ജീവിതത്തിന് അത് മക്കളെയൊക്കെ ഏൽപ്പിച്ചിട്ട് അവര് തീർത്ഥാടന സ്ഥലങ്ങളിലേക്ക് പോകണം എന്നാണ് പറയുന്നത്, അല്ലെ? വാനപ്രസ്ഥ ആശ്രമം. യുവതലമുറയിൽ എല്ലാവരോടും കൃഷ്ണാവധ പ്രസ്ഥാനത്തിൽ ചേരുവാൻ നാരദമുനിയുടെ ശിഷ്യന്മാർ ഉപദേശിക്കുന്നു. ഇതിൽ യാതൊരു തെറ്റുമില്ല എന്ന് പറയും. എല്ലാവരെയും കൃഷ്ണാബോധത്തിൽ ഭഗവാന്റെ നാമം ജപിക്കുവാനും ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുവാനുമായിട്ടും ഉപദേശിക്കുന്നു എന്ന് പറയും. ഇതാണ് ആത്മാവിന്റെ ശരിയായിട്ടുള്ള പ്രവൃത്തി എന്ന് പറയും, സേവനം എന്ന് പറയും, അല്ലെ? മറ്റുള്ളതൊക്കെ ഈ ശരീരമാണെന്ന് വിചാരിച്ചിട്ടുള്ള നേട്ടങ്ങളാണ്, മറ്റുള്ള ഭൗതികമായിട്ട് നേടുന്ന നേട്ടങ്ങളൊക്കെ. എന്നാൽ ആത്മാവിന് വേണ്ടി ചെയ്യുന്നതാണ് ഈ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ. ഭഗവാന്റെ നാമം ജപിക്കുന്നത്, ഭക്തി സേവനങ്ങളിൽ ഏർപ്പെടുന്നത്. 37-ാമത്തെ ശ്ലോകത്തിലെ പറയുന്നത്, ഒരാൾക്ക് ഇവിടെ 3 തരത്തിലുള്ള കടപ്പാടുണ്ടെന്നാണ് പറയുന്നത്. ദശം പറയുന്നതാണ്, എന്റെ പുത്രന്മാർ 3 തരത്തിലുള്ള കടങ്ങളിൽ നിന്നും മുക്തരായിട്ടില്ല എന്ന് പറയും. അതുകൊണ്ട് എന്താണ്, നീ പാപിയായിട്ടുള്ള ആളാണെന്നാണ് പറയുന്നത്. പാപത്തിന്റെ ആൾരൂപമേ, നീ എന്റെ പുത്രന്മാരുടെ ഈ ലോകത്തിന്റെയും അടുത്ത ലോകത്തിന്റെയും സൗഭാഗ്യങ്ങളിലേക്കുള്ള പുരോഗതി തടസ്സപ്പെടുത്തി. എന്തുകൊണ്ടെന്നാൽ അവർ ഇപ്പോഴും വിശുദ്ധ വ്യക്തികളോടും ദേവന്മാരോടും അവരുടെ പിതാവിനോടും കടപ്പെട്ടവരാണ്. നമ്മൾ നേരത്തെ പഠിച്ച ഭഗവത്ഗീതയിൽ, അല്ലെ? പിതാക്കന്മാരെയൊക്കെ ആരാധിക്കുന്നവർ അവരെ പിതൃക്കളുടെ ലോകത്തിലെത്തും, അല്ലെ? ദേവന്മാരെ ആരാധിക്കുന്നത് ദേവന്മാരുടെ ലോകത്തിലെത്തും, അല്ലെ? അപ്പൊ അവിടെയൊക്കെ പോയാലും വീണ്ടും ഇവിടേക്ക് തിരിച്ചു വരണം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു, അല്ലെ? ആ ബ്രഹ്മ പുനർലോക പുനരാവർത്തിനാർജി, ബ്രഹ്മലോകത്തോളം പോയാലും വീണ്ടും തിരിച്ചു വരണം, അല്ലെ? എന്നാൽ ഒരിക്കലും തിരിച്ചു വരവില്ലാത്തടത്തേക്കാണ് നാരദമുനി അവരെ അയച്ചിട്ടുള്ളത്, അല്ലെ? ദശന്റെ പുത്രന്മാരെ, നിവർത്തന്തേ തദ്ധാമം. ഭഗവാൻ പറയുന്നു, ഒരിക്കൽ എന്റെ ലോകത്തിൽ എത്തിച്ചേർന്നാൽ പിന്നീട് ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു അവിടേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്, അല്ലെ? ദശൻ പറയുന്നത് എന്നാല് ഓരോരാളെയും പിതൃക്കളെ പ്രീതിപ്പെടുത്തിയിട്ടും ദേവന്മാരെ പ്രീതിപ്പെടുത്തിയിട്ടും ഒക്കെ അവരുടെ ലോകങ്ങളിൽ എത്തിച്ചേരാൻ പറ്റും. ഈ സൗഭാഗ്യങ്ങളൊക്കെ ഇല്ലാതാക്കി എന്നാണ്. അപ്പൊ ഇവിടെ പ്രഭുപാദർ ഭാവാർത്ഥം പറയുന്നു, ദശന് യഥാർത്ഥ ശാസ്ത്രജ്ഞാനം ഇല്ലാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞു. ശാസ്ത്രങ്ങൾ പറയുന്നു, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഈ ലോകത്തിൽ ആരോടും കടപ്പാടില്ല എന്നാണ് പറയുന്നത്. പ്രഭുപാദരിയുടെ ഭാവാർത്ഥം പറയുന്നത് അതിനെ കുറിച്ചിട്ട്. ശ്രീമദ് ഭാഗവതം 11:5-41 പറയുന്നതാണ്, ദേവർഷിഭൂതാപ്ത നൃണാം പിതൃണാം നകിങ്കരോ നായം ഋണീച്ചരാജൻ സർവാത്മനായ ശരണം ശരണ്യം ഗതോ മുകുന്ദം പരിഹൃത്യ കർത്തം. ഭഗവാന്റെ സേവനത്തിൽ അവർക്ക് മറ്റാരോടും തന്നെ കടപ്പാടില്ല എന്നാണ് പറയുന്നത്. എല്ലാവരോടും, ദേവന്മാരോടും പൊതുവെയുള്ള ജീവസത്തകളോടും കുടുംബത്തോടും പിതാക്കളോടും മറ്റും കടപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഒരുവൻ പൂർണ്ണമായും കൃഷ്ണന് മുകുന്ദന് മോക്ഷദായകന് ആത്മസമർപ്പണം ചെയ്യുന്ന പക്ഷം യജ്ഞങ്ങൾ അനുഷ്ഠിച്ചില്ലെങ്കിലും എല്ലാ കടങ്ങളിൽ നിന്നും സ്വതന്ത്രനാക്കപ്പെടും. ഒരുവൻ അവന്റെ കടങ്ങൾ വീട്ടിയില്ലെങ്കിൽ പോലും ആരുടെ പാദകമലങ്ങളാണോ സകലരുടെയും ആശ്രയം, ആ പരമദിവ്യകൃഷ്ണനായ ഭഗവാന് വേണ്ടി ഭൗതിക ലോകം പരിത്യജിക്കുന്ന പക്ഷം എല്ലാ കടങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടും. ശാസ്ത്രങ്ങളുടെ വിധിയാണിത്. അതുകൊണ്ട് ദശപ്രജാപതിയുടെ പുത്രന്മാരുടെ ഈ ഭൗതിക ലോകം തൽക്ഷണം ത്യജിച്ച് പരമദിവ്യകൃഷ്ണനായ ഭഗവാനിൽ ശരണം തേടാൻ ഉപദേശിച്ച നാരദമുനി പൂർണ്ണമായിട്ടും ശരിയായിരുന്നു എന്ന്. ദശൻ എന്നാൽ ഈ കാര്യത്തെ കുറിച്ചിട്ട് അജ്ഞനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് തെറ്റിദ്ധാരണ ഉണ്ടായി. അതുകൊണ്ടാണ് നാരദമുനിയെ ഇങ്ങനെയൊക്കെ വിളിക്കുന്നത്, നിങ്ങളൊരു പാപിയാണ്, നിങ്ങളൊരു സാധുവല്ല, അസാധുവാണ് എന്നൊക്കെ പറയുന്നു, അല്ലെ? എന്നാൽ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നാരദമുനി അതൊന്നും തന്നെ കാര്യമായിട്ട് എടുത്തില്ല എന്ന് പറഞ്ഞു. ദശപ്രജാപതിയുടെ അത്തരം കുറ്റാരോപണങ്ങളെല്ലാം സഹിച്ചു അദ്ദേഹം ദശപ്രജാപതിയുടെ പുത്രന്മാരെ മോചിപ്പിക്കുകയും
ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാൻ അർഹരാക്കുകയും ചെയ്തതിലൂടെ ഒരു വൈഷ്ണവൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ ധർമ്മം നിർവഹിച്ചു. ഇനി നാരദമുനിയുടെ ആഗ്രഹം എന്താണ്? ദക്ഷന്റെ പുത്രന്മാരെ ഭഗവാന്റെ അടുത്തേക്ക് അയച്ചു. ദക്ഷനെയും കൂടി ഡിവോട്ടിയാക്കണം, അല്ലെ, ഭക്തനാക്കണം. നേരത്തെ ഉള്ള ഒരു ജന്മം വെറുതെ പാഴാക്കി കളഞ്ഞു, അല്ലെ, വൈഷ്ണവ അപരാധം ചെയ്തിട്ട്, അല്ലെ, മഹാദേവനോടും അദ്ദേഹത്തിന്റെ പത്നി സതീദേവിയെ ഒക്കെ അപമാനിക്കുകയുണ്ടായി, അല്ലെ. അങ്ങനെ ആ ശിവന്റെ ഭൂതഗണം തന്നെ പോയിട്ട്, അല്ലെ, വീരഭദ്രൻ പോയിട്ട് കഴുത്തറക്കുകയും, അല്ലെ, പിന്നീട് ഒരു ആടിന്റെ ശിരസ് വെച്ചിട്ട് ആ യജ്ഞം പൂർത്തിയാക്കും, പിന്നീട് ആ ജന്മം അവസാനിപ്പിക്കുകയൊക്കെ ചെയ്തു, അല്ലെ. അപ്പൊ കഴിഞ്ഞ ജന്മവും ഇങ്ങനെ പാഴായിപ്പോയി, അല്ലെ. ഈ ജന്മമെങ്കിലും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് നാരദമുനി കൊണ്ടുപോകാനായിട്ട് നാരദമുനി ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ആദ്യം മക്കളെ അയക്കുകയും, അല്ലെ, നേരത്തെ പറഞ്ഞു ദക്ഷന് വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിലാണ് കൃഷ്ണാബോധം പറഞ്ഞു കൊടുക്കുവാനായിട്ട് നല്ല സമയം എന്ന് നാരദർ പ്രഭുപാദർ പറയുകയുണ്ടായി, അല്ലെ. വിഷമിച്ചിരിക്കുന്ന ആ ഘട്ടത്തിലാണ് ഇതൊക്കെ ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്യുള്ളൂ, സ്വീകരിക്കുള്ളൂ എന്നുള്ള കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഭൗതിക ലോകത്തിലുള്ള കടങ്ങളൊന്നും തന്നെ വീട്ടിയില്ലെങ്കിലും എന്താ പറയുന്നത്, ഭഗവാന്റെ സേവനങ്ങൾ പൂർണ്ണമായിട്ടും ചെയ്യുന്ന ഒരു വ്യക്തിക്ക്, ഭഗവാനെ ശരണം പ്രാപിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് മറ്റാരോടും തന്നെ കടങ്ങള് ഇല്ല. ഇപ്പൊ 3 തരത്തിലുള്ള കടങ്ങളെ കുറിച്ച് പറയുന്ന, ഒന്ന് ദേവന്മാരോടുള്ള കടങ്ങൾ, ഒന്ന് പിതാവിനോടുള്ള കടങ്ങൾ, ഒന്ന് പുണ്യാത്മാക്കളോടുള്ള കടങ്ങളും എന്ന് പറയും. എങ്ങനെയാണ് തീർക്കേണ്ടതെന്നും പ്രഭുപാദരോട് പറഞ്ഞു. അത് ബ്രഹ്മചര്യം അനുഷ്ഠിച്ചുകൊണ്ട് വിശുദ്ധാത്മാക്കളോടുള്ള കടം തീർക്കാം, ദേവന്മാരോടുള്ള കടങ്ങൾ തീർക്കാൻ ആചാരങ്ങൾ അനുഷ്ഠിക്കുകയും വേണം, പിതാവിനോടുള്ള കടപ്പാട് പൂർത്തിയാക്കാൻ സന്താനങ്ങൾക്ക് ജന്മം നൽകുകയും വേണം. അപ്പോൾ ദക്ഷൻ വാദിക്കുന്നത് ഈ ഒരു കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ്. ദക്ഷൻ പിതാവിനോടുള്ള കടപ്പാട് തീർക്കാനായിട്ടാണ് പുത്രന്മാരോട് ജനസംഖ്യ വർദ്ധിപ്പിക്കുവാനായിട്ട് തപശ്ചര്യകൾ അനുഷ്ഠിക്കുവാനായിട്ട് പറഞ്ഞു, അല്ലെ. അതിൽ നിന്ന് മുടക്കി. അപ്പോൾ പിതാവിനോടുള്ള കടം പൂർത്തിയാക്കാനായിട്ട് വിട്ടില്ല എന്നാണ് പറയുന്നത്, അല്ലെ. അതുപോലെ ബ്രഹ്മചാരിയായിട്ട് വിശുദ്ധാത്മാക്കളോടും ദേവന്മാരോടും മറ്റുള്ള ആചാരാനുഷ്ഠാനങ്ങളൊക്കെ അനുസരിച്ചുകൊണ്ട് ദേവന്മാരോടും ഒക്കെ കടമുണ്ട്. എന്നാൽ ഒരാള് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ആരോടും തന്നെ ഈ ലോകത്തിൽ ആരോടും കടപ്പാടില്ല, ആരെയും സംതൃപ്തരാക്കേണ്ടതായിട്ടില്ല. മുകുന്ദനെ, ഭഗവാനെ, മുക്തിദായകനായിട്ടുള്ള ഭഗവാനെ സംതൃപ്തനാക്കുന്ന ഒരു വ്യക്തിക്ക് ഈ ഭൗതിക ലോകത്തില് മറ്റാരെയും സംതൃപ്തനാക്കാനായിട്ടില്ല എന്ന് ശാസ്ത്രങ്ങൾ പറയുന്നത്. ഈ ഒരു ജ്ഞാനം ദർശനില്ല. അതുകൊണ്ടാണ് ദർശൻ ഇങ്ങനെ നാരദമുനിയെ അപമാനിക്കുന്നത്. 38ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം തം നിരനുക്രോശോ ബാലാനാമതിവിദ്ധരേഃ പാർഷദമധ്യേ ചരസി യശോഹാ നിരപത്രഭഃ. ഏവം തം നിരനുക്രോശ ബാലാനാമതിവിദ്ധരേഃ പാർഷമധ്യേ ചരസി യശോഹാ നിരപത്രഭഃ. ഹരേ കൃഷ്ണ. ശോഭ പ്രതിബന്ധ ചൊല്ലിക്കൊള്ളുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം ത്വം നിരനുക്രോശോ ബാലാനാമതിവിദ്ധരോ പാർഷദമധ്യേ ചരസി യശോഹാ നിരപത്രഭഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഡോക്ടർ ശ്രീരഞ്ജന മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശരി. നമോ ഭഗവതേ വാസുദേവായ. മ്യൂട്ടായോ മാതാജി? ചൊല്ലിക്കൊടുക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം ത്വം നിരനുക്രോശം ബാലാനാം മതിവിദ്ധരേ പാർഷദമധ്യേ ചരസി യശോഹാ നിരപത്രഭഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, അതിന്റെ വിവർത്തനം ഭാവാർത്ഥന ഭക്തിവേദാന്ത സാമശ്വരത്തിൽ ഉത്പാദിച്ച് ദശപ്രജാപതി തുടർന്നു. ഇപ്രകാരം മറ്റു ജീവസത്തകൾക്കെതിരെ ദ്രോഹം പ്രവർത്തിക്കുകയും എന്നിട്ടും വിഷ്ണു ഭഗവാന്റെ അനുചരനാണെന്ന്
അവകാശപ്പെടുകയും ചെയ്യുന്ന നീ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനെ അപകീർത്തിപ്പെടുകയാണ് ചെയ്യുന്നത്. യാതൊരു ആവശ്യവുമില്ലാതെ നിഷ്കളങ്കരായ ബാലന്മാരിൽ സന്യാസ മനോഭാവം സൃഷ്ടിച്ചതിനാൽ നീ ലജ്ജാഹീനും അനുകമ്പാരഹിതനുമാണ്. പരമോന്നതനായ ഭഗവാന്റെ പാർഷദന്മാർക്കൊപ്പം നിനക്കെങ്ങനെ യാത്ര ചെയ്യാൻ കഴിയും? ദശപ്രജാപതിയുടെ മനോഭാവം ഇന്നും തുടരുന്നു. യുവാക്കൾ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ ചേരുമ്പോൾ അവരുടെ പിതാക്കന്മാർ തങ്ങളുടെ പുത്രന്മാരെ തീറ്റയുടെയും കുടിയുടെയും സന്തോഷ സൃഷ്ടിയുടെയും ഭൗതികാസ്വാദനത്തിൽ നിന്നും വൃഥാ പിന്തിരിപ്പിക്കുന്നു എന്ന വിചാരത്താൽ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകരോട് രോഷം കൊള്ളുന്നു. കർമ്മികൾ, ഫലേച്ഛാ പ്രവർത്തകർ ഒരുവൻ അവന്റെ ഈ ജീവിതം ഈ ഭൗതിക ലോകത്തിൽ പൂർണ്ണമായി ആസ്വദിക്കണമെന്നും അടുത്ത ജീവിതത്തിൽ കൂടുതൽ ആസ്വാദനത്തിനായി ഉന്നത ഗ്രഹ സംവിധാനങ്ങളേക്ക് ഉയർത്തപ്പെടുന്നതിന് എന്തെങ്കിലുമൊക്കെ പുണ്യകർമ്മങ്ങൾ ചെയ്യണമെന്നും വിചാരിക്കുന്നു. ഒരു യോഗിക്ക്, പ്രത്യേകിച്ചും ഭക്തി യോഗിക്ക് എങ്ങനെ തന്നെയായാലും ഈ ഭൗതിക ലോകത്തിലെ അഭിപ്രായങ്ങളോട് അനുഭാവമില്ല. അവൻ കൂടുതൽ ഉയർന്ന ഭൗതിക പരിഷ്കാരം ദീർഘകാലം ആസ്വദിക്കുന്നതിന് ദേവന്മാരുടെ ഉന്നത ഗ്രഹ സംവിധാനങ്ങളിലേക്ക് സഞ്ചരിക്കുവാൻ താല്പര്യപ്പെടുന്നില്ല. പ്രബോധാനന്ദ സരസ്വതിയാൽ പ്രസ്താവിക്കപ്പെട്ടതുപോലെ കൈവല്യം നരകായതേ ത്രിദശാപുർ ആകാശപുഷ്പായതേ. ഒരു ഭക്തനെ സംബന്ധിച്ച് ബ്രഹ്മാസ്തിത്വത്തിൽ അലിഞ്ഞു ചേരുക എന്നത് നരകീയവും ദേവന്മാരുടെ ഉന്നത ഗ്രഹ സംവിധാനത്തിൽ ജീവിക്കുക എന്നത് മാന്ത്രികവും അഥവാ യഥാർത്ഥ അസ്തിത്വമില്ലാത്ത മായാജാലവുമാണ്. ഒരു പരിശുദ്ധ ഭക്തൻ യോഗത്തിന്റെ പൂർണ്ണതയിലും ഉന്നത ഗ്രഹ സംവിധാനങ്ങളിലേക്ക് പോകുന്നതിലും ബ്രഹ്മവുമായി ഏകത്വം പ്രാപിക്കുന്നതിലും തൽപരനല്ല. പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന് സേവനം അനുഷ്ഠിക്കുന്നതിൽ മാത്രമാണ് അവന് താല്പര്യം. ദശൻ ഒരു കർമ്മിയായിരുന്നതിനാൽ അദ്ദേഹത്തിന് തന്റെ 11,000 പുത്രന്മാർക്ക് വേണ്ടി നാരദ മുനി ചെയ്ത മഹാസേവനത്തെ ശ്ലാഘിക്കുവാൻ കഴിഞ്ഞില്ല. പകരം അദ്ദേഹം നാരദമുനി പാപി എന്ന് കുറ്റപ്പെടുത്തുകയും അദ്ദേഹം പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ ആകയാൽ ഭഗവാന് പോലും അപകീർത്തി ഉണ്ടാകുമെന്ന് അപഹസിക്കുകയും ചെയ്തു. അപ്രകാരം നാരദമുനി ഭഗവാന്റെ സഹചരൻ എന്ന് അറിയപ്പെടുന്നുവെങ്കിലും ഭഗവാനോട് അപരാധം ചെയ്തവനാണെന്ന് ദശൻ വിമർശിക്കുന്നു. വീണ്ടും നാരദമുനിയെ ദശൻ വഴക്ക് പറയുകയാണ്. അല്ലെ, എന്താ പറയുന്നത്? നീ മറ്റുള്ള എല്ലാവർക്കും ദ്രോഹം ചെയ്യുക, എന്നിട്ട് നീ പറയുന്നു ഞാൻ വലിയ ഭക്തനാണ് എന്ന്. വിഷ്ണു ഭഗവാന്റെ അനുചരനാണെന്ന് അവകാശപ്പെടുന്നത് ചെയ്യുന്ന നീ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനെ അപകീർത്തിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. നീ ഭഗവാന്റെ ഭക്തനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാന് തന്നെ അപമാനമാണെന്നാണ് ഇവിടെ ദശൻ പറയുന്നത്. യാതൊരു ആവശ്യവുമില്ലാതെ നിഷ്കളങ്കരായ ബാലന്മാരിൽ സന്യാസ മനോഭാവം സൃഷ്ടിച്ചതിനാൽ നീ ലജ്ജാഹീനനും അനുകമ്പാരഹിതനുമാണ്. പരമോന്നതനായ ഭഗവാന്റെ പാർഷദന്മാർക്കൊപ്പം നിനക്കെങ്ങനെ യാത്ര ചെയ്യാൻ കഴിയും? എന്താണ്? ചെറിയ കുട്ടികളായിട്ടുള്ളവര് നീ അവരെ സന്യാസ മനോഭാവം സൃഷ്ടിച്ചു. കുട്ടികളായാലും വലിയ ആളായാലും എന്താണ്? ഒരു ശുദ്ധ ഭക്തന്റെ കാണുന്നത് അവരുടെ ആ ശരീരത്തെ അല്ല, അല്ലെ, ആത്മാവിനെയാണ്. അല്ലെ, ആത്മാവിന് മോചനം നൽകാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അല്ലെ, അവരുടെ ശരീരം കുട്ടിയുടേതാണോ യുവാവിൻ്റെതാണോ വൃദ്ധന്റേതാണോ എന്നുള്ളത് കാര്യം അവരെ നോക്കുന്നില്ല. അല്ലെ, അവരൊക്കെ ഭഗവാന്റെ അംശമാണ്. അല്ലെ, ഭഗവാന്റെ ശാശ്വത സേവകരാണ്. ജീവേര സ്വരൂപഹോയ് കൃഷ്ണരന്തി. അവരൊക്കെ ഭഗവാന്റെ ദാസനാണ്. അല്ലെ, എന്നാൽ ദശൻ അവരെ അതിൽ നിന്നും മാറ്റുകയും ഈ ഭൗതിക ബന്ധനത്തില് കൂടുതൽ തള്ളിവിടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലെ, എന്നാൽ ആ ശുദ്ധ ഭക്തന്റെ കാരുണ്യം കൊണ്ട് അവർക്ക് അതിൽ നിന്നും രക്ഷപ്പെടുവാനായിട്ട് സാധിച്ചു. അപ്പൊ അതുകൊണ്ട് പറയുന്നു നീ അപമാനമാണ് എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. ഭഗവാന് തന്നെ അപമാനമാണ് നീ ഭക്തനാണെന്ന് പറഞ്ഞാണ് എന്ന് പറയുന്നത്. എന്നാൽ ഇതൊന്നും നാരദമുനിയെ വിഷമിപ്പിക്കുന്നില്ല. അല്ലെ, പ്രഭുപാദർ പറയുന്നു ഇങ്ങനെ ധാരാളം ആൾക്കാരെ നമ്മുടെ പ്രസ്ഥാനത്തിനെതിരെയായിട്ട് വന്നിട്ടുണ്ടെന്നാണ് പ്രഭുപാദർ പറയുന്നത്. അവർക്ക് എന്താണ് വേണ്ടത്? പ്രത്യേകിച്ചും വിദേശത്തുള്ളവരൊക്കെ അവര് ഇങ്ങനെയുള്ള എന്താ പറയാ ലാവിഷായിട്ട് ജീവിക്കണം. അല്ലെ, മദ്യവും മറ്റ് നോൺ വെജും ഒക്കെ കഴിച്ചിട്ട് ഭൗതിക ലോകം ആസ്വദിച്ചുകൊണ്ട് ജീവിക്കണം. അതാണ് യഥാർത്ഥ ജീവിത രീതി എന്ന് വിചാരിക്കും. ഇതൊന്നും കഴിക്കാതെ വെറും പ്രസാദം മാത്രം കഴിച്ച് നിൽക്കുമ്പോൾ അവര് സങ്കടപ്പെടുന്നു, എൻ്റെ കുട്ടി ഒന്നും കഴിക്കുന്നില്ല എന്നൊക്കെ. ഇതൊക്കെ നമ്മൾ നേരത്തെ പഠിച്ചു. അല്ലെ, പാപത്തെയാണ് ഭുജിക്കുന്നത്. ഇതൊക്കെ ഇതിനൊക്കെയുള്ള ശിക്ഷ തീർച്ചയായിട്ടും
അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ, മൃഗങ്ങളെ കൊന്ന് കശാപ്പ് ചെയ്ത് തിന്നുന്നതിനും മറ്റുള്ളതിനും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതിനും ഒക്കെ ഇതൊക്കെ പാപപ്രവൃത്തികൾ എന്നാണ്. എന്നാൽ അവർക്ക് അതിനെക്കുറിച്ച് അജ്ഞരായതുകൊണ്ട് അവർ വിചാരിക്കുന്നു ഇതൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാല് എന്റെ കുട്ടിക്ക് എന്തോ സംഭവിക്കുന്നു എന്ന് പറയും. അപ്പോ പൊതുവെ അങ്ങനെയാണ് ആൾക്കാരുടെ ധാരണ കൃഷ്ണാവ്. അപ്പോ എനിക്ക് തന്നെ അനുഭവം ഉണ്ടായിരുന്നു. ഒരു വ്യക്തി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, കുറച്ച് മുന്നേ എന്താ പറയാ, അവിടെ പറയുന്ന ആ വ്യക്തിയുടെ മരുമകൻ കൃഷ്ണാബോധത്തിലുള്ള ആളായിരുന്നു. അദ്ദേഹം ഗൾഫിൽ നിന്നൊക്കെ കൃഷ്ണാബോധം ലഭിക്കും, പിന്നെ നാട്ടിലൊക്കെ വന്നിട്ട് സത്സംഗമൊക്കെ നടത്തി തുടങ്ങുകയൊക്കെ ചെയ്തു. അപ്പോ അദ്ദേഹം പിന്നീട് എൻ്റെ അവിടെ ഷോപ്പ് ഉണ്ടായിരുന്നു, അവിടെയൊക്കെ വരും, എപ്പോഴും പല കാര്യങ്ങൾ ഇങ്ങനെ പറയും. അങ്ങനെ കുറെ കാലങ്ങൾ പറഞ്ഞ് അവസാനം ഞാനും ഒന്ന് പോയി നോക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് അവിടെ എത്തി. അപ്പോ ആ വ്യക്തിയുടെ അമ്മാവനാണ് പറയുന്നത് ഇതിങ്ങനെ. അപ്പോ ഞാൻ ദൂരെ നിന്ന് കേൾക്കുന്നു. അപ്പോ എൻ്റെ സിസ്റ്ററിന്റെ അടുത്ത് പറയുന്നതാണ്, എന്താ ചെയ്യാ, നമ്മുടെ മരുമോനുണ്ട്, എന്താ ചെയ്യാ ഇങ്ങനെ ആയിപ്പോയാൽ എന്താ ചെയ്യാ എന്നൊക്കെ പറഞ്ഞിട്ട് അതേ ഇങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ട് പറയും. അപ്പൊ എന്നിട്ട് എന്തോ സിസ്റ്റർ അടുത്ത് എന്തൊക്കെയാ ചോദിക്കുന്നത്, എന്നെ പറ്റിട്ട് എന്തൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്തൊക്കെ ചോദിച്ചതെന്ന് ഞാൻ കേട്ടില്ല. ഞാൻ പറഞ്ഞു എന്താണ് അവർ പറഞ്ഞത് എനിക്കറിയാമെന്ന് ഞാൻ പറഞ്ഞു. എന്താ ഇങ്ങനെ ആയിപ്പോയേ എന്നൊക്കെ ആയിരിക്കും പറയുന്നുണ്ടാവുക അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആൾക്കാരുടെ പൊതുവെയുള്ള ധാരണ കൃഷ്ണാബോധത്തിലായി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്തൊക്കെയോ സംഭവിച്ചു പോയി എന്നാണ് ആൾക്കാരുടെ പൊതുവായിട്ടുള്ള ധാരണ. ഇതാണ് ഈ ഭൗതിക ലോകത്തിൽ ഈ ഒരു ജന്മം മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ആസ്വദിച്ച് ജീവിക്കുക എന്നുള്ളതാണ് പൊതുവെ തെറ്റായിട്ടുള്ള ധാരണ എല്ലാവരുടെയും, അല്ലെ? പലരും പറയുന്നേക്കാം, യങ്ങായിട്ടുള്ള ആൾക്കാരൊക്കെ അടിച്ചുപൊളിച്ച് ജീവിക്കുക, ജീവിതം ഒന്നേ ഉള്ളൂ എന്നാണ്, അല്ലെ? ജീവിതം എത്രയും ഉണ്ടായിട്ടിനി ഉണ്ടാവാനും പോകുന്നുണ്ട്, അല്ലെ? അതിനെക്കുറിച്ച് അവർക്കറിയില്ല. അപ്പൊ പലതരത്തിലുള്ള ഭാവപ്രവൃത്തികളും ചെയ്യുന്നു. അപ്പോൾ അതിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടതായിട്ടുണ്ട്, അല്ലെ? അപ്പൊ അങ്ങനെ പൊതുവെ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെ പോലും ആൾക്കാർ എന്താണ് അതിനെക്കുറിച്ചിട്ട് അവരോ വരുന്നില്ല, എന്നാലും വന്ന ആളെ കൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്താ പറ്റിപ്പോയെ, എന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. എന്താണ് ആൾക്കാർ ചാൻഡ് ചെയ്യും, ഇത് ജപിക്കുന്നതും മറ്റുള്ള എന്തെങ്കിലും സേവനങ്ങളൊക്കെ ചെയ്യുന്നത് എന്തോ ആൾക്കാർക്ക് എന്തോ സംഭവിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നായിരിക്കും. എന്താ പറയാ, പ്രഭുപാദരുടെ അടുത്ത് ആൾക്കാരൊക്കെ പറയുകയുണ്ടായി, കൃഷ്ണാബോധത്തിലുള്ള ആൾക്കാർക്ക് എന്താണ് അവർക്കൊക്കെ ഭ്രാന്താണോ എന്ന്. അപ്പോ പ്രഭുപാദര് പറയുകയുണ്ടായി, അവർക്ക് ഭഗവാനെ ലഭിക്കുവാനായിട്ടുള്ള ഭ്രാന്തമായിട്ടുള്ള ആവേശമാണ്, അവർക്ക് ആഗ്രഹമാണ്, ഭ്രാന്തമായിട്ടുള്ള ആഗ്രഹമാണ്. നിങ്ങൾക്ക് ഭൗതികമായിട്ടുള്ള സമ്പത്ത് നേടാനായിട്ട് അമിതമായിട്ടുള്ള ഭ്രാന്താണ് എന്ന്. എന്തു തന്നെ ആയാലും ഭഗവാനെ നേടുവാനായിട്ടുള്ള ഭ്രാന്താണ് യഥാർത്ഥ ഭ്രാന്ത് എന്ന്. അതാണ് ആത്മാവിന്റെ ശരിയായിട്ടുള്ള ആഗ്രഹം എന്നത്. ഭ്രാന്തമായിട്ടുള്ള ആഗ്രഹം, കൂടുതൽ ആഗ്രഹം ഭഗവാനെ നേടാനായിട്ട്. അപ്പൊ മറ്റുള്ളവർ എന്താണ് ഭൗതിക സമ്പത്ത് നേടാനായിട്ട് അമിതമായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് പറയും. അതിന് ഉത്തരം പറയുകയുണ്ടായി. അതാണ്, നിങ്ങളൊക്കെ ഭൗതികമായിട്ടുള്ള സമ്പത്ത് നേടാനായിട്ട് അമിതമായിട്ട് ആഗ്രഹിക്കുന്നു, അത് നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ കയ്യിൽ ശാശ്വതമായിട്ട് നിൽക്കില്ല. എന്നാൽ കൃഷ്ണാബോധത്തിലുള്ളവര് ഭഗവാനെ നേടാനായിട്ട് ഭ്രാന്തമായിട്ട് ആഗ്രഹിക്കുന്നു, എന്നാൽ അവർക്ക് അത് ശാശ്വതമായിട്ട് ലഭിക്കുകയും ചെയ്യുന്നു. ഇപ്പൊ പ്രഭാതരിയുടെ പറയുന്നു, അങ്ങനെയുള്ള അനുഭവങ്ങളെ കുറിച്ചിട്ട് പറയുന്നു. എന്താണ് അവരൊക്കെ വിചാരിക്കുന്നത് എല്ലാ കാര്യങ്ങളും തിന്നും കുടിക്കുകയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ആസ്വദിച്ച് ജീവിക്കലാണ് യഥാർത്ഥ ജീവിതം എന്ന് കരുതിയിട്ട് കൃഷ്ണാബോധത്തിൽ വരുന്നവരെയൊക്കെ അവർ പിന്തിരിപ്പിക്കുവാൻ നോക്കുകയും അതിനെ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിനെ താഴ്ത്തി പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പൊ കുറെ പുണ്യപ്രവൃത്തികളൊക്കെ ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു, അല്ലെ? പുണ്യങ്ങൾ എത്ര ചെയ്താലും വീണ്ടും ഇവിടേക്ക് തന്നെ തിരിച്ചു വരേണ്ടതായിട്ടുണ്ട്, അല്ലെ? പുണ്യങ്ങൾ ചെയ്താൽ അതിന്റെ ഫലം അനുഭവിക്കാൻ ഒരു ലോകങ്ങളിലേക്ക് പോകാം. എന്നാൽ തീർച്ചയായും ക്ഷീണേ പുണ്യം മർത്യലോകം വിശുദ്ധ, വീണ്ടും ഇവിടെ തന്നെ വന്നിട്ട് അനുഭവിക്കേണ്ടതായിട്ടുണ്ട് ആ പുണ്യം ക്ഷയിക്കുന്നു. അപ്പൊ ഇവിടെ നാരദമുനി ചെയ്തിട്ടുള്ള വളരെ നല്ലൊരു കാര്യമാണ്, അല്ലെ? അതിനെ അഭിനന്ദിക്കുന്നതിന് പകരം ദക്ഷിണ എന്താ പറയുന്നത്? നാരദമുനിയെ ശപിക്കുന്ന രീതിയിൽ, അല്ലെ? പാപിയാണ് നീ, ഭഗവാന് തന്നെ അപമാനമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്, അല്ലെ? ഇത്രയൊക്കെ ആയാലും നാരദമുനിക്ക് ഒന്നും തന്നെ സംഭവിച്ചില്ല, അല്ലെ? നാരദമുനി എന്താ പറയാ, പരദുഃഖ ദുഃഖി, അല്ലെ? നാരദമുനിയുടെ ആഗ്രഹം ഇനി ദർശനയും കൂടി ഡിവോട്ടിയാക്കണം,
ആ ആത്മാവിനെയും കൂടി ഇവിടുന്ന് രക്ഷപ്പെടുത്തണം. നേരത്തെ ഒരു ജന്മം പാഴാക്കി അല്ലെ, ഈ ഒരു ജന്മമെങ്കിലും തിരിച്ചു കൊണ്ടുപോകാനായിട്ട് നാരദമുനി ആഗ്രഹിക്കുന്നു. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ് നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय, श्री प्रभुपाद की जय, महाराज की जय, निताय गौर प्रेमानंदे हरि हरे। वंशकल्पतरुभ्यश्च कृपा सिन्धुभ्यो च पतितानां पावनेभ्यो वैष्णवेभ्यो नमः। नंदगुरु वैष्णव की जय, श्री प्रभुपाद की जय, निताय गौर प्रेमानंदे हरे। ക്ലാസ് പിടിച്ചെടുക്കാം. ഓക്കെ, 13-ാം തീയതിയാണ് ഏകാദശി. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു കേട്ടോ. തിങ്കളാഴ്ച വിഷുവിന്റെ ചെറിയ വിഷുവൊക്കെ ആയി, അപ്പോൾ വിഷുവിന്റെ തിരക്കിൽ വിട്ടുപോകണ്ട. 13-ാം തീയതി വരുത്തിനി ഏകാദശി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി.